ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്നീസിങ് അഥവാ തുമ്മലിനെ പറ്റിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്നീസിങ് അനുഭവിക്കാത്തവർ വളരെ കുറവായിരിക്കും. ചിലരാകട്ടെ സ്നീസിങ് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സ്നീസിങ്, എന്തുകൊണ്ടാണ് ആളുകൾ സ്നീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്നീസ് ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്, നമ്മളെങ്ങനെ ഈ സ്നീസിങ് സ്റ്റോപ്പ് ചെയ്യാം എന്നൊക്കെയാണ്. അപ്പം എന്തുകൊണ്ടാണ് പീപ്പിൾ സ്നീസ് ചെയ്യുന്നത്? അതായത് നമ്മൾ ശ്വസിക്കുമ്പോൾ പുറത്തുനിന്നുള്ള ഡസ്റ്റോ അല്ലെങ്കിൽ ഇറിറ്റൻസോ നമ്മുടെ മൂക്കിലേക്ക് കിടക്കുകയും അത് നമ്മുടെ മ്യൂക്കസുമായിട്ട് കലരുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസിനെ അല്ലെങ്കിൽ ഇറിറ്റൻസിനെ നമ്മുടെ മൂക്കിൽ നിന്ന് പുറന്തള്ളുന്നതിനുള്ള ഒരു പ്രക്രിയയാണ് സ്നീസിങ്. അതുകൊണ്ടാണ് നമ്മൾ തുമ്മുന്നത്. ഈ സമയത്ത് വളരെ ശക്തമായിട്ടുള്ള ഒരു വായുപ്രവാഹം നമ്മുടെ ലങ്സിൽ നിന്ന് പുറപ്പെട്ട് അത് മൂക്കിലൂടെ അകത്തേക്ക് കടന്നിരിക്കുന്ന ഇറിറ്റൻസിനെ പുറത്തേക്ക് കളയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ സ്നീസിങ് ഒരു തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂൺ പ്രോസസ്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം മൂക്കിലേക്ക് കിടക്കുന്ന ബാക്ടീരിയയും വൈറസിനെയൊക്കെ പുറന്തള്ളാനാണ് ഈ സ്നീസിങ് സഹായിക്കുന്നത്. ശരിക്കും നമ്മൾ തുമ്മുമ്പോൾ നമ്മുടെ നെർവ് എൻഡിങ്സിൽ ഒരു ടിക്ലിംഗ് സെൻസേഷൻ ഉണ്ടാവുകയും ഈ മൂക്കിലൂടെ അകത്തേക്ക് കടന്നിരിക്കുന്ന ഈ ബാക്ടീരിയ, വൈറസ് അതുപോലെയുള്ള പാർട്ടിക്കിൾസിനെ പുറത്തേക്ക് കളയുക എന്നൊരു മെസ്സേജ് ബ്രെയിനിന് കൊടുക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ സ്നീസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ചെസ്റ്റിലെ പ്രഷറിൽ ചേഞ്ച് ഉണ്ടാകുന്നു. ഈ പ്രഷർ ചേഞ്ച് നമ്മുടെ ബ്ലഡ് ഫ്ലോയിലും ഉണ്ടാകുന്നു. അപ്പോൾ അത് നമ്മുടെ ഹാർട്ട് ബീറ്റിൻ്റെ ഹൃദയത്തിലും ചേഞ്ചസ് ഉണ്ടാക്കുന്നു. അതുകൊണ്ടാണ് സ്നീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് നിന്ന് പോകുന്നൊക്കെ ചിലർ പറയുന്നത്. ഇതിൽ യാതൊരു യാഥാർത്ഥ്യവും ഇല്ല. ആക്ച്വലി റെഗുലർ ഹാർട്ട് ബീറ്റിൽ വരുന്ന ഒരു ചേഞ്ച് മാത്രമാണിത്. എന്നാൽ ഈ സ്നീസിങ്ങിന് ഒരു 100 miles/hour സ്പീഡിൽ ട്രാവൽ ചെയ്യാനായിട്ടുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും ഫോഴ്സ് ആയതുകൊണ്ട് ചിലപ്പോൾ അത് നമ്മുടെ ത്രോട്ട് റപ്ചറിന് കാരണമാകാറുണ്ട്. ഈ സ്നീസിങ് നമ്മൾ അടക്കി പിടിക്കുകയോ അല്ലെങ്കിൽ ഹോൾ ബാക്ക് ചെയ്യുകയോ ചെയ്താൽ ചിലപ്പോൾ ഇയർ ഡാമേജ് വരെ ഉണ്ടാകാം. ഇനി അടുത്തതായിട്ട് നമ്മൾ എങ്ങനെ ഈ സ്നീസിങ്ങിനെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കാം. ഇതിലാദ്യമായിട്ട് വരുന്നത് ട്രിഗറിങ് ഫാക്ടേഴ്സ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും ഡസ്റ്റ്, പോളൻ, പെൻഡാൻഡർ, പെർഫ്യൂം, ബ്രൈറ്റ് ലൈറ്റ്സ്, സ്പൈസി ഫുഡ് എന്നിവയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കണം. രണ്ടാമത്തത് അലർജീസ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അലർജി ഉള്ളവർ പ്രധാനമായിട്ടും എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എന്തുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോഴാണ് അവർക്ക് അലർജി ഉണ്ടാകുന്നതെന്ന് അവർ തന്നെ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ്. ഈ അലർജി പ്രധാനം 2 തരമാണ്: സീസണൽ അലർജിയും പെരിനിയൽ അലർജിയും. സീസണൽ അലർജി എന്ന് പറയുമ്പോൾ പൂമ്പൊടി അഥവാ പോളൻസൊക്കെ ഈ കോണ്ടാക്റ്റ് വരുമ്പോഴാണ് ഇതുണ്ടാകുന്നത്. പെരിനിയൽ അലർജി എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവും. നമ്മുടെ ഹൗസ് ഹോൾഡ് ഡസ്റ്റ് അല്ലെങ്കിൽ ആനിമൽ ഡാൻഡർ, അതുപോലെ ഓഫീസിലൊക്കെ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പൊടി, ഇതൊക്കെ ശ്വസിച്ചാൽ നമുക്ക് തുമ്മലുണ്ടാവാം. മറ്റൊന്നാണ് ജോബ് റിലേറ്റഡ് ആയിട്ട്. അതായത് ഔട്ട്സൈഡ് ജോബ് സൈറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവർ കെമിക്കൽസ് ആയിട്ടോ സിമെൻറ്റോ മെറ്റൽസോ വുഡ് അതൊക്കെ ആയിട്ടൊക്കെ എക്സ്പോസ്ഡ് ആവുന്ന ആളുകൾ വരുന്ന തുമ്മലാണ്. അങ്ങനെയുള്ളവർ മാസ്ക് ധരിക്കുക എന്നുള്ളതാണ് റെമഡി. ചിലർക്ക് ബ്രൈറ്റ് ലൈറ്റിൽ സ്നീസിങ് ഉണ്ടാവാറുണ്ട്. അതിനെ ഫോട്ടിക് സ്നീസിങ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വെയിലത്ത് പോയാലും സ്നീസിങ് വരും. എങ്ങനെയുള്ളവർ വെയിലത്ത് പോകുമ്പോൾ പോളറൈസ്ഡ് സൺഗ്ലാസസ് ധരിക്കുക എന്നുള്ളതാണ് ഒരു റെമഡി. മറ്റൊന്നാണ് ലാർജ് മീൽസ് കഴിച്ചാലുണ്ടാകുന്ന സ്നീസിങ്. അപ്പോൾ അവർ സ്മോളർ മീൽസ് ആയിട്ട് കഴിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു റെമഡി. പൊതുവെയായി നമുക്ക് സ്നീസിങ്ങിന് കഴിക്കാവുന്ന നാച്ചുറൽ റെമഡീസാണ് അടുത്തതായിട്ട് പറയുന്നത്. അതായത് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച പാലിൽ ചേർത്ത് കഴിക്കാവുന്നതാണ് എല്ലാ ദിവസവും. അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുക. നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഇഞ്ചി നീരും തുളസിയും ചേർത്തിട്ട് 2 നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ഏലത്തരി പൊടിച്ചത്
അല്പം എണ്ണയുമായി ചേർത്തിട്ട് എല്ലാ ദിവസവും കഴിക്കുന്നത് തുമ്മലിന് നല്ലതാണ്. അതുപോലെ യൂക്കാലിപ്റ്റസ് ഓയിൽ നല്ലൊരു ഡീകൺജസ്റ്റൻ്റ് ആണ്. അതൊഴിച്ചിട്ട് നമ്മൾ സ്റ്റീം ചെയ്യുന്നത് വളരെ സഹായിക്കുന്നു. മറ്റൊന്നാണ് ഫെനൽ സീഡ്സ് അഥവാ പെരിഞ്ജീരകം 1 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അത് ഗ്രൈൻഡ് ചെയ്ത് അതരിച്ച് ആ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒന്നാണ് ഫെനുഗ്രീക്ക് അഥവാ ഉലുവയും ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് അരിച്ചെടുത്ത് അല്പം തേൻ ചേർത്ത് കഴിക്കുന്നത് ഈ പൊതുവെയുള്ള തുമ്മലിന് വളരെ ഗുണം ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സ്നീസിങ്ങിനെ പറ്റി ഇന്ന് പറയാനുള്ളത്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു.